ഹായ്, ടിപ്സിനോട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാലിസ്റ്റമൺ സ്പീഷീസിൽ പെടുന്ന, അതായത് ഡോർഫ് ബോട്ടിൽ ബ്രഷ് എന്നും ലിറ്റിൽ ജോൺ ഡോർഫ് എന്നും ഒക്കെ അറിയപ്പെടാറുള്ള ഈ ഒരു പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സാണ് ഇതുപോലെ നമ്പറിട്ട് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സ്. അതായത് ഇപ്പോൾ 16 നമ്പർ വരെ കണ്ട പ്ലാന്റ്സിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം. അല്ലാതെ നമ്മൾ ഹോയയുടെ കോംബോ, ലിപ്സ്റ്റിക്കിൻ്റെ കോംബോ, റെക്സ് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ, ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ, അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന കോംബോ ഓഫറുകളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ കോംബോ ഓഫറുകളാണ്. അപ്പോൾ ഈ കോംബോയിലൊക്കെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് വരുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി സ്പീഡിൽ നമ്മുടെ പാക്കിംഗ് അങ്ങ് നടക്കുന്നില്ല. എന്നാലും കഴിഞ്ഞ ആഴ്ചത്തെ ഒരുവിധം സാധനങ്ങളെല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ഓർഡറുകൾ മാത്രമേ നമുക്ക് പെൻഡിങ് ഉള്ളൂ, ബാക്കിയെല്ലാം അയച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ പ്ലാന്റ്സിനെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ക്ലൈമറ്റാണ്. പക്ഷേ നമ്മൾ ഔട്ട്ഡോറിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് മാത്രം ഔട്ട്ഡോറിൽ വെക്കുക, ബാക്കിയുള്ള പ്ലാന്റ്സ് മഴ കൊള്ളാതെ വെക്കണം. ഇതുപോലുള്ള ചെടികളൊക്കെ മഴ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കളൊക്കെ വേഗം തന്നെ നാശമായി പോകും. മഴ കുറച്ചൊന്നും കൊണ്ടുവന്ന് ഓർത്ത് പ്രശ്നമില്ല, പക്ഷേ ഒത്തിരി വെള്ളം വീഴുന്ന സ്ഥലത്തൊക്കെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റൈസോമൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ നടുന്ന സമയത്താണെങ്കിലും നട്ടതിന് ശേഷം നമ്മൾ വെക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിലും. ഇനി ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പം അത് നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്തതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കാൻ കൂടി മറന്നു പോകരുത്. നമ്മളിതുപോലെ പ്ലാന്റ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ നമുക്ക് സെയിലിനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സിനൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ക്രീനിൻ്റെ താഴെ തന്നെ വാട്സപ്പ് നമ്പർ വെച്ചിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഇലകളായിട്ട് നിൽക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു ചെടിയാണ് ഡോർഫ് ബോട്ടിൽ ബ്രഷ് അല്ലെങ്കിൽ ലിറ്റിൽ ജോൺ ഡോർഫ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിന് കമ്പാരിറ്റീവ്ലി നല്ല റേറ്റാണ്. അപ്പോൾ ഇലകളായിട്ട് മാത്രം നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിനെന്താണ് ഇത്ര റേറ്റ് വരുന്നതെന്നുള്ളത്. ഇത് നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അപ്പോൾ ഇത് പൂത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. ഈ പ്ലാന്റ് റേറ്റ് കുറച്ച് നമുക്ക് കിട്ടുകയില്ല. പല സ്ഥലത്തും പല റേറ്റിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് അത്യാവശ്യം നല്ല റേറ്റിലും ആയിരിക്കും. അപ്പോൾ ഇതിന് ഇത്രയും റേറ്റ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് വളരെ സ്ലോ ആയിട്ട് മാത്രമേ നടക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. സ്റ്റെം കട്ട് ചെയ്ത് വെച്ചാലും പലപ്പോഴും ഇത് പിടിച്ചു കിട്ടാറില്ല. ചില ക്ലൈമറ്റിൽ മാത്രമാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഗ്രോത്തും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ കട്ടിങ്സ് വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കാനും പറ്റുന്നത്. നന്നായി റൂട്ടൊക്കെ വന്ന് പ്ലാന്റ് നന്നായിട്ട് പിടിച്ചു കിട്ടിയാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ചെടിയിൽ വരാറില്ല. ഇത് നല്ലൊരു ഷ്രബാണ്. അതായത് ഒരു മരത്തിൻ്റെ സ്ട്രക്ചറിൽ ഒരുപാട് ഹൈറ്റിൽ വളരാത്ത ചെടികളെയാണ് നമ്മൾ ഷ്രബ് എന്ന് പറയുന്നത്. അതുപോലത്തെ ഒരു ചെടിയാണിത്. ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഭംഗി അറിയാം നമുക്ക്. അപ്പോൾ ഈ പ്ലാന്റ് വാങ്ങി നടുമ്പോൾ നമ്മൾ ഒരുപാട് വലിയ പോട്ടിലേക്കൊന്നും നടേണ്ട ആവശ്യമില്ല. വളരെ ചെറിയ പോട്ടിൽ നടുക. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് ആവുന്നതിനനുസരിച്ച് നമ്മൾ പോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഗ്രോത്ത് ആയി കഴിയുമ്പോൾ, അതായത് ഒന്നോ ഒന്നര വർഷമൊക്കെ ചിലപ്പോൾ എടുക്കും അത്യാവശ്യം നല്ല ഗ്രോത്ത് വരാൻ. ആ ഗ്രോത്ത് കിട്ടിക്കഴിയുമ്പോൾ മാത്രം നമ്മൾ കുറച്ചും കൂടി വലിപ്പമുള്ള പോട്ടിലേക്ക് റീസെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ പ്ലാന്റിൻ്റെ ഒരു സൈഡിൽ നിറയെ പൂക്കൾ കാണാം, ഈ ഒരു സൈഡിൽ പൂക്കളൊന്നും കാണാനില്ല. അപ്പുറത്തെ സൈഡിലുണ്ടായി നിൽക്കുന്ന പൂക്കളുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നുള്ളൂ അല്ലേ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൺലൈറ്റ് ഒക്കെ വേണ്ട ചെടിയാണ്. അപ്പോൾ സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് നന്നായിട്ട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. സൺലൈറ്റ് അങ്ങനെ അടിക്കാത്ത ഭാഗത്തേക്കാണ് പൂക്കൾ അധികം ഉണ്ടാവാത്തത്. ഇപ്പോൾ നല്ല മഴയാണല്ലേ. ഈ മഴക്കാലം അങ്ങ് തുടങ്ങുന്നതിന് മുമ്പാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടായി തുടങ്ങുക. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നിറയെ പൂക്കളുണ്ടാവും. പക്ഷേ പൂക്കൾ മഴ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊഴിഞ്ഞു പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പൂക്കൾ എത്ര മഴ കൊണ്ടാലും അങ്ങനെ പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോകാറില്ല. ഈ പ്ലാന്റിൻ്റെ നേറ്റീവ് പ്ലേസ് ഒക്കെ വേറെ ആണെങ്കിലും നമ്മുടെ ക്ലൈമറ്റിൽ ഇത് നല്ല രീതിയിൽ വളർന്ന് പൂവിടുന്നുണ്ട്. കുറച്ച് സമയമെടുക്കുമെങ്കിലും പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയുള്ളൊരു ചെടി കൂടിയാണ് നമ്മുടെ ലിറ്റിൽ ജോൺ ബോട്ടിൽ ബ്രഷിൻ്റെ. നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നന്നായിട്ട് തളുപ്പ് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സെയിം ഏജിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലതിൽ ഇതുപോലെ ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. ചില പ്ലാന്റ്സൊക്കെ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്, ഫ്ലവറിങ് ആവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ക്ലൈമറ്റിൽ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും.
പൂക്കൾ കുറവുള്ള സമയത്തും നല്ല പച്ചപ്പിൽ നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. നിറയെ റെഡ് കളറിലാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുക. ഈ ഒരു സീസണിൽ നിറച്ചും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. കുറേ നാളത്തേക്കും കൂടി ഫ്ലവേഴ്സ് ഉണ്ടാവും, പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോവില്ല. പിന്നെ ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാ തരം സോയിലും വളരും എന്നുള്ളതാണ്. അതായത് കുറച്ച് പശപ്പ് കൂടിയ മണ്ണൊക്കെ ഉണ്ടല്ലോ, ആ മണ്ണിലൊക്കെ ഈ ഒരു പ്ലാന്റ് വളരും. പക്ഷേ നമ്മൾ പ്ലാന്റ് നടുന്ന മണ്ണ് കുറച്ച് ഒട്ടലുള്ള മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് മണലൊക്കെ മിക്സ് ചെയ്തിട്ട് മണ്ണൊന്ന് ഫ്രീ ആക്കി കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ഈ പ്ലാന്റ് കയ്യിലുള്ളവർക്കറിയാം, ഇതിൽ കേടുകളൊന്നും വരാറില്ല, പെസ്റ്റൊന്നും വന്ന് കാണാറേ ഇല്ല. പ്ലാന്റ് നട്ട് പൂക്കളൊക്കെ ആയി കഴിയുമ്പം കുറേ ഹമ്മിങ് ബേർഡ്സിനെയും ബട്ടർഫ്ലൈസിനെയും ഒക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ കാണാൻ പറ്റും. പിന്നെ ഈ പ്ലാന്റിന് വളങ്ങൾ ചെയ്യണോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എല്ലാവർക്കും സംശയമുണ്ടാവും. നമ്മൾ വർഷത്തിൽ 3 തവണ മാത്രം വളങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. മഞ്ഞുകാലത്തും മഴക്കാലത്തും വേനൽക്കാലത്തും 1 തവണ മാത്രം വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഏകദേശം 3-4 മാസം ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രം വളങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ വളങ്ങൾ ചെയ്യുമ്പം ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചെറിയ അളവിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. വളരെ കുറച്ച് മാത്രമേ ഈ പ്ലാന്റിന് ഹൈറ്റ് വയ്ക്കാറുള്ളൂ. പക്ഷേ ഉള്ള ഹൈറ്റിൽ നല്ല ബുഷിയാക്കി നിർത്താൻ വേണ്ടിയിട്ട് പ്രൂണിങ് ആവശ്യമുള്ളൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും മാത്രം പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യുമ്പോൾ ക്ലൈമറ്റൊക്കെ നോക്കുക കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യാം. പ്രൂൺ ചെയ്തിട്ട് 1-2 ആഴ്ചയോ ഒരുപാട് മഴ കൊള്ളാത്ത സ്ഥലത്ത് മാത്രം പ്ലാന്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള പ്ലാന്റാണ്. ഇതിനകത്തൊക്കെ ദാ ഇതുപോലെ ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ അവർക്കൊക്കെ സംശയമുണ്ടാവും പ്ലാന്റ്സ് എങ്ങനെയാണ് അയക്കുന്നത്, സേഫായിട്ട് കിട്ടുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിനു മുമ്പ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കൊറിയർ വഴിയാണ് അയച്ചു തരുന്നത്. ഇപ്പോൾ ചെടികളൊന്നും പിടിച്ചു കിട്ടുന്നില്ല, ക്ലൈമറ്റ് കൊള്ളില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വാങ്ങി പ്ലാന്റ് ചെയ്ത് നോക്കുക കേട്ടോ. എവിടെ നിന്നാണെങ്കിലും ഈ ഒരു സമയത്ത് നമ്മൾ പ്ലാന്റ്സ് വാങ്ങിയിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അത്യാവശ്യം ഗ്രോത്ത് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴൊന്നും പ്ലാന്റ്സ് അങ്ങനെ നശിച്ചു പോവില്ല. ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്തൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.